അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഒരു ത്രില്ലിംഗ് എപ്പിസോഡായിരിക്കും കേട്ടോ. ത്രില്ലിംഗ് എപ്പിസോഡെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതൊന്നല്ല. അതേ നമ്മുടെ ടീം ഫുള്ള് ഇവിടെ ഉണ്ട്, ഓണാണ്. അതേ സനോജ് ബാക്കിൽ നിൽക്കുന്നത്, അതേ പൊന്നു ഇവിടെ ഉണ്ട്. ദേ ഇന്ന് പുതിയൊരാളും കൂടി ഉണ്ട് കേട്ടോ. അതേ മതിച്ചേട്ടൻ നമ്മുടെ ഫാമിലി തന്നെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ട്രിപ്പിന്റെ ഒരു ത്രില്ലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മതിച്ചേട്ടനാണ് ഇത് ഓർഗനൈസ് ചെയ്താക്കുന്നത്. ശരിക്കും നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണ് ഞങ്ങളും ത്രില്ലടിച്ചാണ് ഇരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ ചേട്ടാ നമ്മൾ എവിടേക്കാ പോകുന്നത്? മലൈ, വാൽപ്പാറ, ആളിയാർ. അതെ, അതായത് നമ്മൾ ഫോറസ്റ്റ് കയറാൻ പോവാണ്. അപ്പം അവിടെ ചെന്നിട്ട് എന്താണെന്നുള്ളത് നിങ്ങളെ പോലെ തന്നെ ഞങ്ങളും ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുവാണ്. മതിച്ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നമ്മുടെ കൂടെ വരും എന്ന് പറഞ്ഞത്. പുള്ളിക്കാരൻ എവിടെ നിന്ന് വരുന്നത്? ആളിയാറല്ലേ. അപ്പൊ ആളിയാറിന്ന് മതിച്ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂടി നമ്മൾ പിക്ക് ചെയ്യും കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ എവിടേക്കാ പോകുന്നതെന്നുള്ളത് നിങ്ങൾ ഈ എപ്പിസോഡ് ഫുള്ള് കാണണം. എന്നാലാണ് നിങ്ങൾക്കും ഞങ്ങളെ പോലെ തന്നെ ഞങ്ങളുടെ കൂടെ നിങ്ങൾക്കും സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇപ്പൊ 2 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. 4 മണിക്ക്, വെളുപ്പിന് 4 മണിക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇപ്പൊ നിൽക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങള്? ദേ മോർണിംഗ് വൈബ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ല, മോർണിംഗ് വൈബിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ദേ കൊല്ലങ്കോട് ഏരിയ എത്തി. നമ്മളിപ്പം 6:10 ആയിട്ടോ ടൈം. ദേ ഇവിടെ നാട്ടില് ചേട്ടന്മാരൊക്കെ ദേ എക്സസൈസ് ഒക്കെ ചെയ്തോണ്ടിരിക്കുന്നു. സൂര്യൻ ഉദിച്ചു വരുമ്പം കാണുന്ന ഈ ഭംഗി കണ്ടോ, നോക്കിക്കേ. ആ മലനിരകളുടെ ഇടയിലൂടെ സൂര്യകിരണങ്ങളും രാവിലെ തന്നെ കൊക്ക് പറക്കുന്നു, പാടം, നല്ല അടിപൊളി വൈബ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല അടിപൊളി വൈബ്. നമ്മളിതേ റോഡിന്റെ സൈഡിൽ തന്നെയാണ് കാർ നിർത്തിയത്. ഈ ഒരു വൈബ് കണ്ടപ്പം എങ്ങനെയല്ല വിടുന്നേ. അപ്പൊ ഇവിടെ തന്നെ വെച്ചിട്ട് ഇൻട്രോ പറയാന്ന് വിചാരിച്ചു. അപ്പം വഴിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. എന്തായാലും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകണം നിങ്ങൾ. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാ പരിപാടിയും ചെയ്തോ കേട്ടോ. കൊല്ലങ്കോട് വഴി നമ്മള് നേരെ തമിഴ്നാട് സ്റ്റേറ്റിലേക്ക് കടന്നു കേട്ടോ. അപ്പൊ നമ്മളത് പോയിക്കൊണ്ടിരിക്കുവാണ്. നേരെ ആ ചേട്ടനെ പിക്ക് ചെയ്യണം. പ്രദേശങ്ങൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് കാണാം 2 സൈഡിലും കൃഷിയാണ്. ഒരു സൈഡില് തെങ്ങും അങ്ങനത്തെ കൃഷിയും, പിന്നെ എനിക്ക് തോന്നുന്നു കപ്പലണ്ടി കൃഷി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ ഒരു ചെറിയൊരു പാലം വന്നിട്ടുണ്ട് ക്രോസ് ചെയ്യാനായിട്ട്. കണ്ടോ എന്ത് ഭംഗിയുള്ള കൃഷിത്തോട്ടമാണെന്ന് അറിയോ. ഇത് തെങ്ങാണ് ഇവര് മെയിൻലി ഫോക്കസ് ചെയ്തേക്കുന്നത് ഈ ഏരിയയിൽ. ശരിക്കും കാണാം നല്ല ഭംഗിയുള്ള കൃഷിത്തോട്ടം കേട്ടോ. നല്ല ഫാമേഴ്സാണ്. ഈ പോകുന്ന വഴി കണ്ടോ നിങ്ങള്? 2 സൈഡിലും പുളിമരങ്ങള് വെച്ച് പിടിപ്പിച്ചിട്ട്. ഇത് മിക്ക വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ഇത് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വഴി കൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തമിഴ്നാട് സ്റ്റേറ്റിൽ കൂടെ കേട്ടോ പോകുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, നമ്മൾ തമിഴ്നാട്ടിലെ ഉൾപ്രദേശത്തിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഉൾഗ്രാമം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനി ഉൾഗ്രാമമാണ്. നിങ്ങൾക്ക് കാണാം സൈഡിലെ വീടുകളും ചെറിയ ചെറിയ ടൗണും അങ്ങനത്തെ സെറ്റപ്പ് എല്ലാം. ദേ മെയിൻലി ഇങ്ങോട്ടേക്ക് നോക്കിയേ, ഫ്രണ്ടിൽ പോകുന്ന ബസ് ഉണ്ടോ, ഓൾഡ് പിങ്ക് ബസ് എന്നൊക്കെ പറയുന്നില്ലേ, ആ മോഡൽ ബസ്സാണ്. എല്ലാരും എഴുന്നേറ്റ് വരുന്നുള്ളൂ. എല്ലാരും ജോലി തിരക്കിലേക്കൊക്കെ കിടക്കും. നമ്മളെ വളരെ പെട്ടെന്നാണ് ഒരു സ്റ്റേറ്റ് വിട്ട് മറ്റൊരു സ്റ്റേറ്റിലേക്ക് കിടന്നത്. ആ കിടക്കലിൽ തന്നെ പെട്ടെന്നാണ് അവിടുത്തെ ഓരോ ലാൻഡ്സ്കേപ്പും ആൾക്കാരുടെ കൾച്ചറായാലും എല്ലാം മാറുന്നത്. ഈവൻ വസ്ത്രധാരണത്തിൽ വരെ വ്യത്യാസം പെട്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മളിത് സുഖിച്ചേട്ടനെ വിളിക്കാൻ വേണ്ടി നമ്മള് മെയിൻ റോട്ടിൽ നിന്ന് ഒരു ഉൾവഴിക്ക് കടന്നു കേട്ടോ. ഇനി ചേട്ടനെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോകാൻ, അല്ലേ? ആദ്യം അത് കറക്റ്റ് 8:30 ആയിട്ടില്ല കേട്ടോ. 8:30 ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് മാത്രമേ പോകേണ്ടത്. അതാണ് ടൈം, അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മള് അവിടെ നിന്ന് സുഖിച്ചേട്ടനെ പിക്ക് ചെയ്ത് നേരെ വിടും നമ്മുടെ സ്പോട്ടിലേക്ക്. അപ്പൊ നമ്മളിത് സുഖിച്ചാട്ടന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സുഖിച്ചാട്ടൻ. അയാടാ ഞാൻ സംഗീത്. സുഖം. ഇവിടെ മതിച്ചാട്ടനുണ്ട് അതിൻ്റെ ഉള്ളിൽ. ചേട്ടൻ പൂവൊക്കെ പറക്കുന്നുണ്ടല്ലോ. പൂജിക്ക
ഓക്കെ. അപ്പോൾ നമ്മളിത് സൂചാൻ്റെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സൂചാനെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് നേരെ തെറിക്കാം. അപ്പോൾ ഗൈസ് ഞങ്ങളിത് സൂചാൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രഷൊക്കെ ആയി. സൂചാട്ടൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പൊന്നും സനൂജും മതിച്ചേട്ടനും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാം അവിടെ നിന്ന് ചെറിയതായിട്ട് ചായയൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഇപ്പോൾ സൂചാട്ടൻ പറയുന്നത് ഇവിടെ അടുത്ത് തന്നെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അങ്ങ് നോക്കിക്കേ, അവിടെ ഒരു മല കണ്ടോ, ആ മലയാണ്. ഇത് ക്ലിയർ ആകുന്നില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് സൂം ചെയ്ത് കാണിക്കാവേ. അപ്പോൾ അവിടം വരെ ഒന്ന് പോയിട്ട് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് തെറിക്കാന്നാട്ടോ പറഞ്ഞത്. അപ്പം ഞങ്ങളും ഓക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് ചിലപ്പം അറിയത്തില്ല, നമ്മളിപ്പം പോവാന്ന് ഉദ്ദേശിച്ചിരുന്ന ഡെസ്റ്റിനേഷനിൽ ഭയങ്കര റെസ്ട്രിക്ഷൻ ആണെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ കാണാൻ പറ്റുമോ? ട്രൈ ചെയ്യാം അല്ലേ? അതെ, എന്തായാലും നമ്മൾ ട്രൈ ചെയ്യും. നമുക്ക് ആ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റിയില്ലെങ്കിലും എന്തൊക്കെയാണ് നമുക്ക് മാക്സിമം കാണിക്കാൻ പറ്റുന്നത് അതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നത്. സൂചേട്ടൻ ഫോണിലായിരുന്നു കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞപ്പം ഫോണൊക്കെ വെച്ചിട്ടുണ്ട്. അത് സൂചേട്ടൻ നമ്മൾ എവിടേക്ക് ഇപ്പൊ പോകുന്നത്? ഗോപാൽ സ്വാമി മല. ഓക്കെ, അവിടെ ടെമ്പിൾ ആണോ? ടെമ്പിൾ അല്ലേ? കൃഷ്ണന്റെ ഒരു ടെമ്പിൾ. അപ്പൊ അവിടെ ഒരു ചെറിയൊരു ടെമ്പിൾ ഉണ്ട്. അപ്പം അവിടെ വരെ പോയിട്ട് ചെറിയ ട്രക്കിംഗ് ഉണ്ടാവും. അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. എവിടേക്കാ പോകുന്നത്? ഈ മല അല്ലേ? ഓക്കെ, ഏകദേശം അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ആ മലയെല്ലാം കയറിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 30-40 കിലോമീറ്റർ ഉണ്ടാവും അല്ലേ നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്? മൊത്തം ഒരു 40 കിലോമീറ്ററോളം ഉണ്ടാകും. എന്തായാലും നമുക്ക് നോക്കാം. നമ്മളിത് ഇപ്പൊ പറഞ്ഞ ആ ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം പോകുന്ന വഴികൾ നിങ്ങൾ നോക്കി, തനി നാട്ടുഗ്രാമല്ലേ, ആ നാട്ടുഗ്രാമത്തിൽ കൂടെയാണ് പോകുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ഒരു ചെറിയൊരു കനാലെല്ലാം ഉണ്ട്. അതിൽ വെള്ളമൊന്നുമില്ല, പക്ഷേ കനാലുണ്ട്. പിന്നെ ഇവിടെ അധികം ആൾക്കാരൊന്നും കാണുന്നില്ല കേട്ടോ. എല്ലാവരും അവരുടേതായ ജോലി തിരക്കൊക്കെ ആയിരിക്കാം. പിന്നെ ഒരു തനി നാട്ടുപ്രദേശമാണ്. അപ്പം അധികം ആൾക്കാർ എല്ലാവരും മിക്കതും ഫാർമേഴ്സും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ എല്ലാവരും ആ ജോലി തിരക്കിലൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങോട്ടേക്ക് നോക്കിയേ, നേരെ കണ്ടോ ഒരു കിട്ടില്ലൻ വ്യൂ ആണ്. അവിടെ ഒരു മല നിൽക്കുന്നുണ്ട്. നമ്മൾ പോകുന്നത് ഈ സൈഡിൽ കാണുന്ന അതിന്റെ നടുക്ക് കാണുന്നത്, അതായത് ഈ മലയല്ല, ആ വലിയ മലയല്ല, അതിന്റെ താഴെ കാണുന്ന ഒരു മലയുണ്ട്. ആ മലയിലേക്ക് കേട്ടോ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിട്ട് വ്യൂ അല്ലേ, അടിപൊളി വ്യൂ നോക്കിക്കേ. അപ്പൊ നമ്മള് വണ്ടി ഇവിടെ സൈഡിൽ ഒതുക്കിയിട്ടേ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ സുബിച്ചേട്ടനും മധുച്ചേട്ടനും അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ വണ്ടി ഒന്ന് ഒതുക്കി ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അതിൻ്റെ മുകളിലേ കണ്ടോ, അങ്ങ് മുകളിലൊരു വാട്ടർഫോൾസ് ഉണ്ട്. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും സുബിച്ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് ചോദിക്കാം. ഇവിടെ അമ്പലത്തിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്രയും തിരക്ക്, ഇത്രയും ഫ്രഷായിട്ട് നിൽക്കുന്നത് ഈ ഗ്രാമത്തിലെ ഒരു അമ്പലമാണ്. അവിടെ എന്തോ പൂജയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. ഫുഡ് കഴിക്കണോ? ഫുഡ് കഴിച്ചിട്ട് പോകാം. ശനിയാഴ്ച മാത്രമാണ് ഇവിടെ പൂജ. അപ്പം അതേ മധുചേട്ടനും പറയുന്നത് ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ അമ്പലത്തിലെ പ്രസാദം പോലെ ഇവിടെ ഫുഡ് ഉണ്ട്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് മുകളിലേക്ക് കയറാന്ന് പറയുന്നത് അല്ലേ? കുറെ ഉണ്ടോ കയറാൻ വേണ്ടി? അരമണിക്കൂർ ആ വാട്ടർഫോൾസിന്റെ അടുത്തേക്ക് അത് കഴിഞ്ഞു. അപ്പൊ നമുക്ക് അതിന്റെ മുകളിലേക്ക് കയറാന്നാട്ടോ പറയുന്നത്. ആദ്യം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാന്നാ പറയുന്നത്. അപ്പം ഒരു അരമണിക്കൂറോളം ഹൈക്ക് ചെയ്യാനുണ്ട് എന്നാട്ടോ പറഞ്ഞത്. എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ നിന്നില്ല കേട്ടോ. നമ്മള് ഇന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് കഴിക്കാലോ, അതായിരിക്കും നല്ലത്. അപ്പം ഇത്തിരി വിശപ്പാകും. കാരണം ഞങ്ങള് ചെറുതായിട്ട് സൂചിച്ചാന്റെ വീട്ടിൽ നിന്ന് കഴിച്ചായിരുന്നു അല്ലെ, ചായയും വടയൊക്കെ കഴിച്ചായിരുന്നു. അപ്പം വലിയ കാര്യമായിട്ട് വിശക്കുന്നില്ല. അപ്പം നമുക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് കഴിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ആ ചേട്ടനെ എന്തോ സാധനം മേടിച്ചോണ്ടിരിക്കുക. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു അമ്പലമുണ്ട് മുകളിലെ. അപ്പം ആ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടി ചെറുതായിട്ട് ഇവിടെ മാലയും അങ്ങനത്തെ സാധനങ്ങളെല്ലാം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ അത് മേടിച്ചോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു 30 മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. ചെറിയ ചെറിയ പാറക്കല്ലുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചവിട്ടിയാണ് നമ്മൾ കയറുന്നത്. ഇവിടെ മഴയൊന്നുമില്ല,
മഴയൊന്നുമില്ല, തണുപ്പ് വലിയ കാര്യത്തിനില്ല. ഏകദേശം ഒരു 25 ഡിഗ്രിയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഹയസ്റ്റ് 30 ആട്ടോ കാണിക്കുന്നത്. അത് ഉച്ചയാകുമ്പോഴേക്കും വരുമായിരിക്കും. അപ്പോൾ നമ്മൾ അമ്പലം തേടിയുള്ള യാത്രയിലാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. അതേ പുറകിൽ ഇതേ സനോജും പൊന്നും നടക്കുന്നുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ ശരിക്കും നമ്മളവിടെ താഴെ വെച്ച് തടഞ്ഞു നിർത്തി. നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞില്ലായിരുന്നു അതിൻ്റെ മുകളിലേക്കാണ് പോകുന്നതെന്ന്. അപ്പം അവിടെ ഫോറസ്റ്റുകാർ നിർത്തിയിട്ട് പറഞ്ഞു ക്യാമറ എടുത്തോണ്ട് പോകാൻ പറ്റില്ല എന്ന്. പിന്നെ സനോജ് സാഹസികമായിട്ട് ഒളിപ്പിച്ചിട്ടുണ്ട്. കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ ശരിക്കും കുത്തനെയുള്ള കയറ്റമാണ്. ഞങ്ങൾ മാത്രമാണ് സ്ലോലി കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവരിതേ അങ്ങ് അവിടെ എത്തി. സൂചേട്ടൻ അവിടെ എത്തി, മതിച്ചേട്ടൻ അവിടെ നിന്ന്. സനോജും ഞങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമില്ലെങ്കിൽ നിൽക്കുന്നുണ്ട്. അണച്ചിട്ട് രക്ഷയില്ല കേട്ടോ. എല്ലാവരും ചെരുപ്പിടാതെ കയറുന്നത്. ഞാൻ എൻ്റെ മുകളിൽ ചെരുപ്പിടാതെ എല്ലാം ചെയ്യുള്ളൂന്ന് അറിയില്ല. ഞങ്ങൾ എന്തായാലും ഷൂട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കോട്ടോ. നല്ല കിണ്ണങ്കാച്ചി വ്യൂ ആണ്. ഞാൻ ഒന്ന് സൂം ചെയ്യാം, നിങ്ങൾ നോക്കിക്കോ. കണ്ടോ നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ. ഇനിയും മുകളിലേക്ക് പോകാനുണ്ട്. എന്തായാലും മുകളിൽ പോയിട്ട് നമുക്ക് നോക്കാം. ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്, കയറിയും പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഹാഫ് വേ എത്തിയെന്ന് തോന്നുന്നേ. ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, നിറച്ച് തെങ്ങും തോപ്പുകൾ നിങ്ങൾക്ക് കാണാം. ഒന്നുകൂടി സൂം ചെയ്ത് കാണിക്കാം. നല്ല കിടുക്കാച്ചി വ്യൂ കേട്ടോ. കിടുക്കാച്ചി വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊളി വ്യൂ കണ്ടോ. ഞാൻ സൂം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. മൊത്തം തെങ്ങും തോപ്പുകളെ കാണാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് ഇവിടെ കിടന്നപ്പം നമുക്ക് അറിയത്തില്ലായിരുന്നു ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് അല്ലെങ്കിൽ മലയുണ്ടെന്ന്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ വാട്ടർഫോൾസ് കാണാം നിങ്ങൾക്ക്. ഇനി നമുക്ക് കയറാണ്ട് കിട്ടോ, അങ്ങോട്ട് ഒപ്പ് വരെ കയറാണ്ട്. ഹാഫ് എത്തിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. എല്ലാവരും ടയേർഡായി നിൽക്കോ. ഒരു വല്ലാത്ത കയറ്റായി പോയി. മിക്കവാറും ടിട്ടു ചോര ഛർദിച്ച് ചാവും, ഞാനും കൂട്ടത്തിൽ ചാവും. അത് അമ്മാതിരി കയറ്റായി പോയി. വയ്യാതെ ആയോന്നോ ഒരു രക്ഷയില്ലാട്ടോ. നോക്കി ഇത്രയും കാലം അനങ്ങാതിരുന്നിട്ടാന്ന് തോന്നുന്നു. ഭയങ്കര ക്ഷീണം കേട്ടോ. ഇത്രയും കാലം കഴിച്ചതിൻ്റെ എല്ലാം ഇപ്പോഴാണ് ഉരുകി പോകുന്നത്. നെയ്യ് ഉരുകി തുടങ്ങി. ഇനിയുണ്ട്, അവരെത്തിയെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ അങ്ങ് കിടക്കുവാ ഇനി. അപ്പോൾ ഞങ്ങളിത് ടയേർഡായി ഇവിടെ എത്തിയിട്ടുള്ളൂ. അവരിത് അവിടെ എത്തി. അവർ നമുക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു തോന്നുന്നു. ഇനിയും ഉണ്ട് കേട്ടോ ഇത്രയും നടന്നതിൻ്റെ ഹാഫ് നടക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു മനോഹരമായ ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെ ഒരു ചെറുതായിട്ട് വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ആ വെള്ളം എടുക്കാം. ജസ്റ്റ് ഒന്ന് കഴുകാം. നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്, അടിപൊളി. കുടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഞങ്ങൾ സത്യത്തിൽ വെള്ളം എടുത്തില്ല കേട്ടോ. ഞങ്ങളുടെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, പക്ഷെ വെള്ളം എടുക്കാൻ വിട്ടുപോയി. കാരണം ഇത്രയും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ. അതാണ് സത്യാവസ്ഥ. ഇത് കണ്ടോ, ഈ വെള്ളം മലയുടെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നതാണ്. ഈ വെള്ളം അങ്ങോട്ട് താഴേക്കാണ് പോകുന്നത്. നിങ്ങൾക്കത് കാണാം. ശരിക്കും ആ കൃഷിസ്ഥലങ്ങളുടെ ഇടയിൽ കൂടെ പോകുന്നത് നമുക്ക് കാണാം കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. സനുജ ചെയ്ത പാവങ്ങളെല്ലാം പോകണ്ട. സീരിയസ് ആയിട്ടാട്ടോ പറഞ്ഞേ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു അല്ലേ? നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ചിലപ്പോൾ ഞാനേ ഈ എപ്പിസോഡ് അധികം വലിച്ചു നീട്ടാതെ ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞ് നമ്മൾ താഴെ ഇറങ്ങി ഭക്ഷണം കഴിക്കുന്നതോടുകൂടി ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യും. കാരണം ഇല്ലെങ്കിൽ ഭയങ്കര വലിച്ചു നീട്ടലാകും. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനും കൂടി പോകുന്നത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഡെസ്റ്റിനേഷൻ ഇതല്ല, ഇതിൻ്റെ അടുത്തതായിരുന്നു. പക്ഷേ അടുത്ത സ്ഥലം നമുക്ക് എത്രത്തോളം പോസിബിളാണെന്ന് അറിയത്തില്ല എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. കാരണം അതൊരു ട്രൈബൽ ഏരിയ ആണ്. അവിടെ ഗവൺമെൻറ് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. ഫോറസ്റ്റുകാർ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കയറ്റിവിടാൻ. ഒരു യൂട്യൂബിലോ അല്ലെങ്കിൽ ഒന്നിലും നോക്കിക്കഴിഞ്ഞാൽ കാണത്തില്ല ആ സ്ഥലം. അങ്ങനത്തെ സ്ഥലമായിരുന്നു. നമുക്ക് ലക്കുണ്ടോ എന്ന് നോക്കാം. ലക്കില്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലങ്ങൾ ഇതേപോലെ കാണിക്കും. 2 സ്പോട്ടും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അതിരപ്പള്ളി വഴി വാൽപ്പാറ വഴി അതിരപ്പള്ളി ഇറങ്ങി വീട്ടിലോട്ട്. ആ സമയത്ത് നമ്മൾ ഇറങ്ങുന്ന സമയമാകുമ്പോഴേക്കും ഇരുട്ടാകുവാണെങ്കിൽ നമുക്ക് ആനേനെയൊക്കെ കാണാം. ഇവിടത്തേക്ക് 2 പേര് ഇരിക്കുന്നുണ്ടോ, നമ്മൾ കാത്തിരിക്കുന്ന പോലെ. ആരെയോ കാത്തിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ടോ. 2 പേരല്ല കേട്ടോ, അത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ആനപ്പിണ്ടം കണ്ടായിരുന്നു. ഇനി ആനകൾ ഇറങ്ങി വരുന്ന സ്ഥലമാണോ നമുക്ക് അറിയത്തില്ല. ഇവിടെ കുറച്ച് കള്ളിമുൾച്ചെടികളൊക്കെ നിൽക്കുന്നുണ്ട് കണ്ടോ, കള്ളിമുൾച്ചെടികളെല്ലാം. പിന്നെ ഇവിടെ കല്ലൊക്കെ പിള്ളേരാണെന്ന് തോന്നുന്നു, അതോ ഇത് എന്തെങ്കിലും ആചാരമാണെന്ന് അറിയില്ല. ഇവിടെ ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളി ഡെസ്റ്റിനേഷനാണിത്.
ഇപ്പം എത്തി എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ സംഭവം എത്തിയിട്ടില്ല കേട്ടോ. അതായത് നോക്കി കുത്തനെ ഉള്ള പാറക്കല്ലാണ് കിടക്കുന്നത്. കല്ല് നോക്കുമ്പം നല്ല പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ട്, നേരത്തെ കണ്ട പോലെയല്ല ഇത്. പക്ഷെ കയറുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു കടമ്പ തന്നെയാട്ടോ. പിന്നെ ദേ നമ്മുടെ സുഖിച്ചേട്ടൻ നേരത്തെ കാണിച്ചു തന്നില്ലായിരുന്നോ നമുക്ക്? ദേ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു ഓം എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടില്ലേ, അത് നമ്മൾ അന്നേരം ആ വീടിൻ്റെ മുകളിൽ നിന്നിട്ട് കണ്ടായിരുന്നു സുഖിച്ചേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത്. ആ സാധനം കേട്ടോ ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതിൻ്റെ അവിടെ എത്തി നമ്മൾ. ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കണ്ട അമ്പലത്തിറങ്ങി ഇനിയും നടക്കണം. അതായത് ഇങ്ങനെ ഇനി കുത്തനെയുള്ള ഒരു കയറ്റമാണ്. എൻ്റെ പൊന്നു തന്നെ. അതെ, ഈ ഡെസ്റ്റിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വെള്ളം കൊണ്ടുവരിക. അതെ, അത് ആരും മറക്കരുത്. ഞങ്ങൾക്ക് പറ്റിയ പോലെ ആർക്കും പറ്റരുത്. വരാൻ ഉദ്ദേശിക്കുന്നവർ നിങ്ങൾ വെള്ളമായിട്ട് തന്നെ വരണം അല്ലേ? നല്ല ബുദ്ധിമുട്ടുണ്ട്. അതെ, ഇതിന്റെ ലൊക്കേഷൻ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആ ലൊക്കേഷൻ വെച്ച് പോരെ. നല്ല അടിപൊളി ലൊക്കേഷനാണ്. പിന്നെ പൊള്ളാച്ചിയൊക്കെ വരുന്നവർക്ക് ഈ ലൊക്കേഷൻ മിസ് ചെയ്യാതിരിക്കാം. അപ്പോൾ ഫൈനലി നമ്മൾ ഈ പറഞ്ഞ ഡെസ്റ്റിനേഷനായ ഈ അമ്പലം എത്തിയിട്ടോ. ഈ അമ്പലത്തിൻ്റെ പേരെന്താണെന്നും എന്ത് ദൈവമാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് സുഖിച്ചെണ്ണോടോ മതിച്ചെണ്ണോടൊക്കെ ചോദിക്കാം. ഇതിരിക്കുന്ന ലൊക്കേഷൻ നിങ്ങൾ നോക്കിയേ, കിടക്കാശ ലൊക്കേഷൻ. അതായത് ആ വലിയൊരു പാറ. ഞാൻ നല്ല അണച്ചിട്ടുണ്ട് കേട്ടോ. അണപ്പ് കാരണം പറയുന്നത് ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല. എന്തായാലും ദേ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ ഇതേക്ക് ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ നിങ്ങൾ? എനിക്ക് 360 വ്യൂ ആണ് വരുന്നത്. നല്ല കിടക്കാശി വ്യൂ അല്ലേ? അടിപൊളി വ്യൂ. എന്തായാലും ഇതിൻ്റെ മുകളിലെത്തി കഴിയുമ്പോൾ ഒരു സന്തോഷമല്ലേടാ അല്ലേ? എത്തി എന്നുള്ള സന്തോഷം കേട്ടോ. നമുക്ക് ആദ്യം ഒരു തുള്ളി വെള്ളം കിട്ടുമെന്ന് നോക്കാം. ഒരു തുള്ളി വെള്ളം കഴിച്ചിട്ട് വേണം ഇനി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറണം. നമ്മൾ വന്നിരിക്കുന്നത് നന്ദഗോപാൽ സ്വാമി മല എന്ന് പറഞ്ഞ ടെമ്പിളാട്ടോ. ഇതാണ് ഈ മലയുടെ മുകളിലിരിക്കുന്ന ടെമ്പിള്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. ഈ വ്യൂ നോക്കി നിങ്ങൾ. അപ്പം ഇത് ഇരിക്കുന്നത് ആളിയാർ ഡാമിന്റെ മുകളിലാട്ടോ ഈ ലൊക്കേഷൻ ഇരിക്കുന്നത് അല്ലേ? നല്ല കിഡ് ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു വാട്ടർഫോൾസ് കാണാം കേട്ടോ. നമ്മൾ അവിടേക്കാണ് പോകാൻ പോകുന്നത്. ഇത് ആളിയാർ ഡാമിന്റെ, നമ്മൾ ആളിയാർ ഡാം പോകുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അതെ, ആ വഴിക്കാണ് പോകുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അധികം വീഡിയോ ഇവിടെ വന്നിട്ട് എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ നിന്ന് ആരെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ നമ്മൾ എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യേണ്ടി വരും. ഫോറസ്റ്റുകാരുടെ വെച്ച് അവർ ഓൾറെഡി നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്തിരുന്നു, ഇതെടുക്കാൻ പാടില്ല എന്ന്. അപ്പം അധികം നമുക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ആൾക്കാർ വിളിച്ച് പറഞ്ഞാൽ നമുക്ക് പണി കിട്ടും. നമ്മളെടുത്ത് വീഡിയോ ഒക്കെ പോകും. ഇത് നോക്കി എത്ര പ്രായമായ ആൾക്കാരാണ്. അവരെ പ്രായം മറന്ന് കയറി വരുന്നത് നോക്കി കണ്ടോ. അവർ നമ്മൾ കയറി വന്ന സമയത്ത് തന്നെ നമുക്ക് കയറാൻ പറ്റുന്ന പോലും വിചാരിച്ചല്ല അവർ കയറി വരുന്ന നോക്കി. പക്ഷേ എൻ്റെ പൊന്നെ സമ്മതിക്കണം കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളപ്പോൾ ഇറങ്ങി പോവാണ്. ഞാനപ്പം ഇവിടെ വെച്ചിട്ട് വീഡിയോ നിർത്തും. ഇനി നമ്മൾ താഴെ ചെന്നിട്ട് വീഡിയോ ഓൺ ആക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇറങ്ങി വന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇറങ്ങി വന്നത് നേരെ ഭക്ഷണം എടുത്തു. മതിച്ചേട്ടനാട്ടോ ഫസ്റ്റ് വന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് വന്നു. ഇതേ ഇവിടെ നല്ല അടിപൊളി ഭക്ഷണം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇവർ തരുന്നുണ്ട്. അത് ഇതെന്താ പൊങ്കലല്ലേ? മതിച്ചേട്ടൻ ഇതെന്താ ഭക്ഷണം? തക്കാളി സാദം പിന്നെ സ്റ്റൂ അല്ലേ? ഉരുളക്കിഴങ്ങ് സ്റ്റൂ ഉണ്ട് കേട്ടോ. ഇത് മതിച്ചേട്ടൻ കുറച്ച് നെല്ലിക്കൊക്കെ മേടിച്ചിട്ടുണ്ട് അല്ലേ? നെല്ലിക്കല്ലേ? ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്നതാണോ? അതിൻ്റെ ഉള്ളിലുണ്ടാകുന്നതാണോ? ഓക്കെ. അപ്പം ഞങ്ങളിത് നേരെ ഈ ഭക്ഷണം കഴിക്കട്ടെ. പൊന്നും ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പൊന്നും ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. എല്ലാവരും ഇറങ്ങി വന്നതിൻ്റെ ക്ഷീണം മാറ്റട്ടെ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിത് തിരിച്ച് കാറിലേക്ക് എത്തിയിട്ടോ. അതായത് നമ്മൾ പോകാനായിട്ട് തയ്യാറെടുക്കുവാണ്. ഇവിടെ നല്ല തിരക്കായിരുന്നു. നമ്മളിപ്പം ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നടാ? നല്ല ഭക്ഷണമല്ലായിരുന്നേ? തക്കാളി സാദവും പിന്നെ സ്റ്റൂ അല്ലേ? ഉരുളക്കിഴങ്ങിന്റെ സ്റ്റൂവും അടിപൊളിയായിരുന്നു. മതിച്ചേട്ടൻ കിടക്കാച്ചിയൊക്കെ മുകളിലുമായിട്ട് അമ്പലത്തിൽ പോയി വന്നപ്പോ ഒരു ഫ്രീക്ക് ലുക്കിലാട്ടോ മതിച്ചേട്ടൻ. അതേ സനൂജ് ഇപ്പം എന്തേ അവിടെ നിൽക്കുന്നുണ്ട്. സനൂജ് റെഡി ആകുവാണ്. അപ്പൊ ഗൈസ് അധികം വലിച്ചു നിർത്താതെ നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് നിർത്താട്ടോ. അതായിരിക്കും നമുക്ക്, അതായത് നിങ്ങൾക്ക് കണ്ടിരിക്കുമ്പോഴും വലിയ ബോറടി ഇല്ലാതെ നിങ്ങൾക്കും കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു 10-12 മിനിറ്റിൽ നമ്മുടെ വീഡിയോ നിർത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മളുടെ ഡെസ്റ്റിനേഷൻ ഇതല്ലായിരുന്നു. ഇത് നമുക്ക് അറിയാതെ കിട്ടിയ ഒരു എന്താ പറയാ, ഒരു മുത്തുച്ചിബ് എന്നൊക്കെ പറയുന്നില്ല,
അതെ ഒരു അനുഗ്രഹം. അതാണ് അത് സുഖിച്ചേട്ടനാണ് പറഞ്ഞത്. നമുക്ക് വേറെ ഡെസ്റ്റിനേഷൻ പോകാനായിരുന്നത്. അപ്പൊ സുഖിച്ചേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു കിടിലൻ ഡെസ്റ്റിനേഷൻ ഉണ്ട്, ഇവിടെ പോയിട്ട് പോകാന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ പറ്റിയല്ലേ. അധികം ആരും കാണിച്ചിട്ടുണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ് യൂട്യൂബിലൊക്കെ. നമ്മുടെ മലയാളികൾ ആരും കാണിച്ചിട്ടുണ്ടാകാൻ ചാൻസ് കുറവാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. 1 life live it 007 live in the moment.